ഹലോ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഡെയിലി ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകാൻ പോകുന്നത് ഇവിടുന്ന് 50 കിലോമീറ്റർ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഒരു ആട് ഫാം ഉണ്ട്. അത് ഫാൻസി ആടുകളാണ് എന്ന് പറയുന്നത്. അതെനിക്ക് എൻ്റെ കയ്യിലൊരു ലൊക്കേഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ട് ഒന്നുമില്ല. ഏതായാലും നമുക്ക് ഫാമിലേക്കൊന്ന് പോയി നോക്കാം. അതുപോലെ കഴിഞ്ഞ വീഡിയോസിന് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് പരമാവധി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ലൊക്കേഷനിലെത്തി. ഫുൾ മരുഭൂമിയാണ്. ഇവിടെ കുറേ ഫാൻസി ആടുണ്ട് എന്നാണ് പറയുന്നത്. നല്ല പൈസ ഉണ്ടത്. നമുക്കേതായാലും ആടിൻ്റെ ഫാമിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. ഇതുകൊണ്ട് ഈ കാണുന്ന ആട് ഫാൻസി ഇനത്തിൽപ്പെട്ടതല്ലെങ്കിലും അത്യാവശ്യം വിലയുള്ള ആടുകളാണ്. ആടുകൾ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല കേട്ടോ, പേടിച്ചോടുകയാണ്. ഇതിൽ വേറെ വിഷയം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രില്ലൊന്നും വലിയ സേഫ്റ്റി ഒന്നുമില്ല. ഏതെങ്കിലും ഒന്ന് പുറത്താടിയിട്ടുണ്ടെങ്കിൽ ഈ മരുഭൂമി മൊത്തം ഞാൻ ഓടേണ്ടി വരും ഇതിനെ പിടിക്കാൻ. ഈ ആടുകൾ ഫാൻസി ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഇതിന് ഏകദേശം 3000 റിയാൽ മുതൽ 7000 റിയാൽ വരെ വില വരുന്നുണ്ട്. ഇന്ത്യൻ രൂപ നോക്കുകയാണെങ്കിൽ 70,000 മുതൽ 1,40,000 രൂപ വരെ വില വരും. ഈ ആടുകൾ മൊത്തം ഓൺലൈനിലൂടെ ലേലം വിളിച്ച് ഷിപ്പ് വഴി കുവൈത്തിൽ നിന്ന് ഖത്തറിലെത്തിച്ച ആടുകളാണ്. ഇതിൽ കാണുന്ന ഈ കറുത്ത ആട് ആണും ബാക്കിയെല്ലാം പെണ്ണാടുകളുമാണ്. ഇവരെ പേടി കാണുമ്പോൾ എനിക്കാണ് കൂടുതൽ പേടിയാവുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ പേടിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് ഈ ഗ്രില്ല് ചാടി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പിടിക്കണ്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൽ കാണുന്ന കറുത്താട് ഏകദേശം നമ്മളെ അത്ര തന്നെ ഹൈറ്റ് വരും. അതിനടുത്ത് കിട്ടുന്നില്ല. ഇതിനെ വളർത്തുന്നത് പ്രസവിച്ച് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ഇവർ വീണ്ടും അതിനെ സെയിൽ ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഇവർ വളർത്തുന്നത്.
എനിക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന സമയം ശരിയില്ല. ഇവിടുത്തെ ആളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. ഈ കറുത്ത ആടിന് വെള്ള ആടിനെക്കാട്ടിയും ഡബിൾ പ്രൈസാണ്. ഇതിന് ഏകദേശം വില 8000 റിയാൽ മുതൽ 15000 റിയാൽ വരെ ഇതിന് വില വരുന്നുണ്ട്. ഏകദേശം ഇന്ത്യൻ രൂപ 1.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ. ഇവർ അറക്കാൻ ഉപയോഗിക്കുന്ന സാധാരണ ആടുകൾ തന്നെയാണ്. ഇതിൻ്റെ രോമങ്ങൾ ഇവർ മെഷീൻ വെച്ച് കളഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ബാക്കിയുള്ള ആടുകളെ പോലെ തന്നെ ഇവർക്ക് ഫുഡും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. അതിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ കാണുന്ന ആടുകൾ മൊത്തം കുറേ ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഏതെല്ലാം ഇനത്തിൽപ്പെട്ട ആടുകളാണെന്നെ കുറിച്ചൊന്നും എനിക്കൊരു പിടുത്തമില്ല. ഇവിടെ ചോദിക്കുന്ന ആളാണെങ്കിൽ കടന്നുറങ്ങിയെന്നെ. ഞാൻ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാഞ്ഞത് AC ഒന്നും ഇല്ലാത്തൊരു റൂമിലാണ് കടന്നുറങ്ങുന്നത്. ഉറക്കത്താണെങ്കിൽ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാർക്കൊന്നും ഇത് കാണാൻ സാധ്യതയില്ല. മരുഭൂമിയിൽ വന്ന് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. മരുഭൂമിയിൽ ടാങ്കറിൽ കൊണ്ടുവന്ന് വെള്ളം ശേഖരിച്ച് വെക്കുന്ന സാധനമായത്. ഒരു ട്യൂബ് വല്ല ഇവിടെ ചെറിയ ലീക്കെല്ലാം കാണുന്നുണ്ട്. അവിടെ എഴുതിയിട്ട് കാണുന്നില്ലേ 12000 ലിറ്റർ മെയ്ഡ് ഇൻ കൊറിയ. ഒട്ടകങ്ങൾക്കും ആടുകൾക്കെല്ലാം വെള്ളം ശേഖരിച്ച് വെക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമാണ് കേട്ടോ, ഫുള്ള് വെള്ളം. അത് ഇവർ പുറത്തേക്ക് എടുക്കലെന്ന് പറഞ്ഞാൽ മോട്ടർ വെച്ചിട്ട് പമ്പ് ചെയ്തിട്ട് എടുക്കും. ഏകദേശം ആടുകളെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഷൂട്ട് ചെയ്ത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ കയറിയിട്ട് ആടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. കാരണം ഇവിടെ നോക്കാൻ ഉള്ള ആൾക്കാർ കടന്നുറങ്ങുകയാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരാട് പുറത്തിറങ്ങി ഓടിയിട്ട് മിസ്സായിട്ടെല്ലാം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ ഫാൻസി ആടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏകദേശം ഇത്രയേ ഉള്ളൂ. കാര്യങ്ങൾ കൂടുതലൊന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ വെറൈറ്റി വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.